ഈശ്വരന്മാർക്കൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ടല്ലേ ഒറ്റാനെ പറഞ്ഞയച്ച് എന്റെ അച്ഛന്റെ ജീവൻ എടുത്തത്, അമ്മ ഈ വിധത്തിലാക്കിയത്. എനിക്ക് പോലും അറിയാത്ത കാരണം കൊണ്ട് ചക്കയൊക്കെ മരിച്ചത്. ഒരു കൂട്ടത്തിന് ശത്രുവായി എനിക്കിന്നെ ജീവിക്കണ്ട അമ്മ. എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചു കിട്ടിയാ മതിയായിരുന്നു. എനിക്കിനെ ജീവിക്കണ്ട. ഇങ്ങനെയൊന്നും പറയല്ലേ മോളെ, ചെറുപ്രായമാണ് എന്റെ കുട്ടിക്ക്, കാലം ഇനി കൊറേ മുന്നിലുണ്ട്. ഇതൊക്കെ ഈശ്വരന്മാരുടെ പരീക്ഷണമായിട്ട് മാത്രം കണക്കാക്കിയാ മതി. എന്റെ മോൾക്കുണ്ടാവും ഒരു നല്ല കാലം. പെരിയാരെ കാത്തോളെ. മൂപ്പം വൈദ്യം നിർത്തി. തീനം വന്നൊടുങ്കും തകലറും. ഒരു പാവം പെണ്ണിനോട് അന്യായം കാണിച്ച ഊറു കൂട്ടത്തിന് ഇനി മുതൽ ഈ മൂപ്പന്റെ മറന്നില്ല. ദീനക്കാരെ നോക്കേണ്ടത് ഒരു വൈദ്യന്റെ കടമയാണ്. മൂപ്പം മറന്നു കൊടുത്തില്ലെങ്കിൽ ഈ ജീവൻ ബാക്കി കിടക്കൂല. ഒരു മഹാബാബയ്ക്ക് വേണ്ടി ഊരിലെ ജനങ്ങളോട് മൂപ്പൻ അന്യായം കാണിക്കരുത്. യാരും ആരോടും അന്യായം കാണിക്കരുത്, അതാ എന്റെ പ്രമാണം. നെറിയില്ലാത്ത ഊറു ജനങ്ങളോട് തേയ കാട്ടണ്ട, അതും മറ്റൊരു പ്രമാണം. മൂപ്പനമ്മ ഓ, ഇനി നിന്റെ ന്യായവാദങ്ങൾക്ക് ഞാൻ കാതു തരണോ? മല്ലിയുടെ തത്യം നമുക്കറിയാം. ഓളോട് ഈ ഊര് ജനങ്ങളെ കാണിക്കുന്നത് അന്യായം തന്നെ. നെറിയില്ലാത്ത ജനങ്ങള് ദയ അറിയിക്കണില്ല എന്ന് മൂപ്പനമ്മാമൻ പറഞ്ഞതും പരമാർത്ഥം. എങ്കിലും വൈദ്യം ദൈവതത്വല്ലേ മൂപ്പനമ്മാവ? അറിഞ്ഞുകൊണ്ട് ചികിത്സ നിഷേധിക്കുമ്പോ അനേകം ജീവനുകളാണ് ആവത്തിപ്പെടുന്നത്. മഹാപാവല്ലേ അത്. മൂപ്പനമ്മാവനെ ദൈവത്തെ പോലെയാണ് ഈ ഊര് ജനങ്ങൾ കണക്കാക്കുന്നത്. കാളിമുത്തി അല്പം മുഷിച്ചില് കാണിക്കുന്നുണ്ട്. ഒറ്റ മോളെ നഷ്ടപ്പെട്ട അമ്മയുടെ നോവ് മൂപ്പനമ്മാവനും മനസ്സിലാക്കണം. ഊരു കൂട്ടത്തോട് മൂപ്പനമ്മാവൻ ക്ഷമിച്ച ഊര് ജനങ്ങൾക്ക് അതൊരു പാടാവും. അന്യായം ചെയ്തവരോട് മൂപ്പനമ്മാവൻ ക്ഷമിച്ചതുപോലെ മല്ലിയോട് ഈ ഊര് ജനങ്ങളും ക്ഷമിക്കും. നമ്മൾ ക്ഷമിച്ചാൽ മാത്രമേ മല്ലിയോട് ക്ഷമിക്കണമെന്ന് പറയാൻ നമുക്ക് അവകാശമുള്ളൂ. മല്ലി കൊണ്ടുവന്ന മരുന്നല എടുത്ത് നന്നായിട്ട് പീ. ആ തെറി മൂപ്പ. നല്ല മരുന്നിനോടൊപ്പം വിഷമരുന്ന് സമാസമം ചേർക്കുന്ന വിദ്യ അറിയാം ചിലർക്ക്. ഊരിലെ ജനങ്ങളെ കൊണ്ട് മറ്റൊരു ജീവന്റെ കണക്ക് കൂടി പറയിക്കണ്ടല്ലോ. മരന്തലിംഗത്ത മൂപ്പനമ്മാവൻ ഇല പിഴിയാൻ പറഞ്ഞത് എന്നോടാണ്? തമ്പ്രാൻകുട്ടിക്ക് വൈദ്യ ലേസം വസമുണ്ട്, തമ്പ്രാൻകുട്ടി ചെയ്യട്ടെ. അവയോ അനുഗ്രഹമായി വനമധ്യത്തിൽ അമ്മൻ, അങ്ങനെയാണ് വിശ്വാസം. ആർക്ക് അഭയം, ആർക്ക് അനുഗ്രഹം? കളങ്കമറിയാത്ത ഇളം പൊണ്ണിനെ ഊരൊന്നാകെ കാതകയെന്ന് വിളിക്കണ കേട്ടിട്ടും ഇസക്കി അമ്മന് മൗനം. തിരുവിളാവുക്ക് കോളിക്കുരുതി ഏനത് എന്തെങ്കിലും മുടക്കിട്ടുണ്ടാ? മുറുക്കും പൂ കോർത്ത മാല സാർത്തത് ഇരുന്നിട്ടുണ്ടാ ഏനിതുവരെ? തിരി മുടക്കിട്ടുണ്ടാ? നേത്യം മുടക്കിട്ടുണ്ടാ? പറയി. എന്നിട്ടും ആരും തുണയില്ലാത്ത ആ ഇളം പൊണ്ണിനു വേണ്ടി ഏൻ ടങ്കുപൊട്ടി വിളിച്ചിട്ടും അമ്മണും മിണ്ടാത്തമില്ല. ഈ ഊറുമൂപ്പന്റെ വിളി വെറുതേ? സങ്കടം ഏൻ ആരോട് പറയണം? ഏത് ദൈവത്തിന്റെ കാക്കൽ അഭയം തരണം? അമ്മൻ തന്നെ പറയും. അമ്മ മുസിച്ചാലല്ല ഈ കാട് മുടിയ. ഊരിലെ ജനങ്ങൾക്ക് വേണ്ടി വൈദ്യം പാക്കുന്ന മല്ലി കറഞ്ചാല കറിയോള്. ഒരു കുത്തവും ചെയ്യാത്ത
ആ പിഞ്ച് ബാലിക കറിയ, അവളുടെ തുർക്കതി ഓർത്ത് ഏലും കറിയ. മൂപ്പന്റെ കണ്ണീരുകൊണ്ട അമ്മനെണ്ണയ്ക്ക് അഭിഷേകം. ഒരു മൂപ്പന്റെ കൈകൊണ്ട് അമ്മ അന്തിത്തിരിയില്ല, വണങ്കില്ലയേ. മഹല ചാർത്തില്ലയേ. മണിയണ്ട, പള്ളി കുറ്റക്കാരി അല്ലെന്ന് എനക്കും നിനക്കും അറിയാം. പക്ഷേങ്കി നമ്മുടെ ഊറുകാരത് വിശ്വസിക്കുന്നില്ലല്ലോ. ഈ വിഗ്രഹത്തിൽ ദേവിയില്ല. തൃക്കരങ്ങൾ കൊണ്ട് ദീപങ്ങൾ ഓരോന്നോരോന്നായി അണച്ച് ദേവി ഇരുട്ടിലേക്ക് ഇറങ്ങിപ്പോയി. ഊരിന് ദേവി ശാപം. ദേവി ശാപോ? അത് നിനക്കെങ്ങനെ അറിയാം? വിഗ്രഹത്തിൽ നിന്ന് ദേവി ഇറങ്ങിപ്പോയത്ര, നേരി കണ്ടത് പോലെയല്ലേ അവൻ പറയണത്. നേരിൽ നാം കണ്ടില്ല, പക്ഷെ ചില ദൃഷ്ടാന്തങ്ങൾ കണ്ടു. എന്ത് ദൃഷ്ടാന്തങ്ങൾ? അത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. മനസ്സിലാകണമെങ്കിൽ ജ്ഞാനം വേണം. ദേവതാ സ്വരൂപത്തെ കുറിച്ചുള്ള ജ്ഞാനം. നിങ്ങൾ അജ്ഞാനിയാണ്, വിവേകവും കുറവാണ്. മൂപ്പ, മല്ലിയോട് അങ്ങേക്ക് മാത്രമല്ല പ്രീതി. കാനന മധ്യത്തിൽ കുടികൊണ്ട് നാല് ചുറ്റും നടക്കുന്നതെല്ലാം കണ്ടറിയുന്ന ഇഷക്കി അമ്മനുമുണ്ട് മല്ലിയോട് പ്രീതി. അധർമ്മികൾക്ക് മധ്യത്തിൽ ദേവതകൾ ഇരിക്കില്ല. ഇറങ്ങിപ്പോയിരിക്കുന്നു ഈ ഊരിനെ ശപിച്ചുകൊണ്ട്. അമ്മേ, മല്ലിയുടെ സത്യം അവിടുന്ന് അറിയുന്നുണ്ടല്ലോ. അധർമ്മികളോട് മുസിഞ്ചി അവിടുന്ന് ഇവിടം വിട്ടു പോയാ മല്ലിക്ക് മറ്റാരു തുണ? മടങ്ങി വരണം, വീണ്ടും ഈ വിഗ്രഹത്തിൽ കുടികൊള്ളണം. ഈ ഉള്ളവന്റെ പ്രാർത്ഥനയാ. അമ്മേ, പലങ്ക ആദ്യം പറഞ്ഞത് അലക്കുകാരി തേയി. ദേഹണ്ണക്കാരൻ നായരും അത് തന്നെ പറഞ്ഞു. കോലോത്ത് നിന്ന് നെയ് കൊണ്ടുവന്ന പുറംപണിക്കാരി അമ്മാളും പറയുന്നത് അത് തന്നെ. എന്തു പറഞ്ഞു? അങ്ങയുടെ ബുദ്ധിക്ക് എന്തോ കേട് പറ്റിയിട്ടുണ്ടെന്ന്. അങ്ങയെ കാണുമ്പോ എനിക്കും അത് തന്നെ തോന്നുന്നത്. കൊട്ടാരത്തിൽ ഒരു അനർത്ഥം വന്ന് ഭവിച്ചിട്ടും അങ്ങ് ഇങ്ങനെ ആഹ്ലാദിക്കണമെങ്കിൽ അത് തന്നെയാ ഉന്മാദം, ഭ്രാന്ത്. കണ്ടില്ലേ, തളം വെക്കേണ്ടി വരും. വാസ്തവം നീ പറഞ്ഞത് തീർത്തും പരമാർത്ഥം. ആഹ്ലാദം അതിരി ഭേദിച്ചാൽ ഉന്മാദം തന്നെ. കൊട്ടാരത്തിലെ ഒന്നാം സജീവന് ഭ്രാന്ത് തന്നെ. ഒന്ന് നിർത്തുന്നുണ്ടോ? നിനക്ക് ആഹ്ലാദിക്കാൻ തമേന്തി? നിന്റെ പതി ഇപ്പോ പന്തളൻ രാജ്യത്തിലെ കേവലം മന്ത്രിയല്ല, രാജമകുടവും സ്ഥാന ചിഹ്നങ്ങളും ഇല്ലെന്നേയുള്ളൂ. രാജതുല്യനാണ് ഞാൻ. സിംഹാസനവും ഭരണവും ഇപ്പോൾ എന്റെ ഈ കരങ്ങളിലാണ്. ഞാനാണിപ്പോൾ പന്തള മന്നൻ. ആഹ്ലാദിക്കു ദമയന്തി, ആഹ്ലാദിക്ക്. അങ്ങേക്ക് ഉന്മാദം മാത്രമല്ല, വകതെരിവ് കേടും ധാരാളമുണ്ട്. രാജാവ് ശയ്യാവലംബിയായിരിക്കുന്നു എന്നത് വാസ്തവം തന്നെ. പക്ഷേ കൈപുണ്യമുള്ള വൈദ്യന്മാർ യഥേഷ്ടമുണ്ട് പന്തളൻ രാജ്യത്ത്. ദമയന്തി, ഏത് വൈദ്യൻ വന്നാലും എത്ര ഔഷധം സേവിച്ചാലും പന്തളരാജൻ ശയ്യ വിട്ടെണീക്കില്ല. രാജശേഖര പാണ്ഡ്യന്റെ ഭരണം അവസാനിച്ചിരിക്കുന്നു. ഒന്നാമൻ വീണാൽ സ്ഥാനം രണ്ടാമന്. എനിക്ക് രാജസ്ഥാനം ഇനി ഈ എനിക്ക്. ഒരുവന്റെ വീഴ്ചയിൽ ആഹ്ലാദിക്കാൻ പാടില്ലെന്നാണ് പ്രമാണം. അത് നിശ്ചയമില്ലേ അങ്ങേക്ക്? അന്നദാതാവായ പൊന്നു തമ്പുരാന് സാക്ഷാൽ ദൈവത്തിന്റെ സ്ഥാനമാണ്. അത്യാർത്ഥി കാണിച്ച് ദൈവകോപം വരുത്തി വെക്കില്ലേ?
നിലച്ചിരിക്കാത്ത നേരത്ത് ഒരു കഠാരയുമായി അജ്ഞാതനായ ശത്രു അങ്ങയുടെ മുന്നിലും ചാടി വീണേക്കാം. അത് തീർത്തും അസംഭവ്യം. എന്താ ഇത്ര നിശ്ചയം? പറയാം. തിരുമനസ്സിന് മുൻപാകെ ചാടി വീണ അജ്ഞാതനായ ശത്രു പന്തള രാജാവിനും കൊട്ടാരത്തിലുള്ളവർക്കും അയാൾ അജ്ഞാതനായിരിക്കാം. പക്ഷേ അയാൾ എനിക്ക് സുപരിചിതനാണ് ദമയന്തി. എന്നുവെച്ചാൽ എന്താണ് അങ്ങ് പറഞ്ഞതിന്റെ പൊരുൾ? ഒരു കഠാരയെടുത്ത് അക്രമിയെ രാജാവിന്റെ മുന്നിലേക്ക് പറഞ്ഞയച്ചത് ഞാൻ തന്നെ. എന്റെ കാശി വിശ്വനാഥ, പന്തള രാജ്യത്തിന്റെ സിംഹാസനം അതെന്റെ കേവലം മോഹമല്ല, സ്വപ്നം തന്നെയാണ്. സുഷുപ്തിയിലും ഉണർവിലും ഞാൻ കാണുന്ന സ്വപ്നം, അതെനിക്ക് വേണം ദമയന്തി. അതിന് ഞാൻ എന്തുപായവും നോക്കും. ഉദയനുമായി സന്ധി ചെയ്ത് പന്തളൻ രാജനെ അപായപ്പെടുത്താനായിരുന്നു എന്റെ പദ്ധതി. ഉദയനന്റെ സൈന്യം പന്തളത്തിന്റെ അതിർത്തിയിലെത്തിയതായി കുമാരവർമ്മൻ അറിയിച്ചപ്പോ തന്നെ അങ്ങനൊരു ഉപായം ഞാൻ മനസ്സിൽ കണ്ടിരുന്നു. ഉദയനുള്ള ദൂതുമായി അതിർത്തിയിലേക്ക് ചക്രപാണിയെ പറഞ്ഞയച്ചതും അതിനുവേണ്ടിയാണ്. ഒരുപക്ഷെ ഉദയനൻ എന്റെ അപേക്ഷ കൈക്കൊണ്ടില്ലെങ്കിലും അങ്ങനൊരു ചിന്തയും കൂടി എന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. തോൽക്കാൻ മനസ്സില്ലാത്തവൻ ജയിക്കാൻ എന്ത് വഴിയും നോക്കുമല്ലോ. കഠാരയുമായി തിരുമനസിന്റെ മുന്നിലേക്ക് ഞാൻ അവനെ പറഞ്ഞയച്ചത് അതിനുവേണ്ടി തന്നെയാണ്. എന്ത് അവിവേകമാണ് അങ്ങേ കാണിച്ചിരിക്കുന്നത്! ആക്രമിച്ചയാൾ അങ്ങയുടെ കയ്യാളാണെന്ന് തിരുമനസ്സെങ്ങാനും അറിഞ്ഞ അന്ന് അങ്ങയുടെ ശിരസ് തിരുമനസ്സെടുക്കും. പന്തളരാജ രാജശേഖരപ്പാണ്ഡി വീരനാണ്, ന്യായസ്ഥനുമാണ്, അതുപോലെ വിഡ്ഢിയുമാണ്. ആ ഭടനെ വധിച്ചതിലൂടെ സത്യം മനസ്സിലാക്കാനുള്ള വഴികൾ തിരുമനസ് തന്നെ എന്നേക്കുമായി അണച്ചു കളഞ്ഞു. പാടു വിഡ്ഢി. പന്തള രാജ്യവും എന്റേതായി കഴിഞ്ഞിരിക്കുന്നു. സിംഹാസനവും രാജ്യവും കൊട്ടാരമുഖ ഖജനാവും എല്ലാം എല്ലാം എന്റേതാണിപ്പോ. മന്ത്രിയെ കുന്നേ, കൊട്ടാരത്തിലെ എല്ലാ കാര്യങ്ങളിലും കുമാരവർമ്മൻ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. ഒന്ന് നിയന്ത്രിച്ചില്ലെങ്കിൽ അങ്ങേ പോലും അയാൾ ഭരിക്കാൻ മുതിർന്നേ. ആ വക കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ നമുക്കറിയാം. മന്ത്രിയെ കുന്നേ എന്താ കുന്നേ? എന്നെ ഉപദേശിക്കാൻ വരരുത്. നിന്നെ പോലെ ഒന്നിനും കൊള്ളാത്തൊരു സേവക പരീക്ഷയെ എനിക്ക് ആവശ്യമില്ല. മന്ത്രി അംഗത്തിന്റെ നിഴല് പോലെ ഞാൻ കൂടെ നടത്തുക. എല്ലാ കൊള്ളരായ്മകൾക്കും ചൂട്ട് കാണിച്ചു കൊടുത്തതാ. എന്നിട്ടിപ്പോ എത്തേണ്ട അടുത്ത് എത്തിയപ്പോ ചക്രപാണി വെറും സേവക പരിശ, തീണ്ടാപ്പാടകലം നിക്കണം പോലും. ലോകതത്വം അങ്ങനെയാണ് ചക്രപാണി, പാലം കടന്നാ പിന്നെ കൂരായണ. കൊട്ടാരക്കെട്ടിൽ ഉറങ്ങുന്നവരുടെ രക്ഷ പുറത്തുറങ്ങാതിരിക്കുന്ന കാവൽക്കാരുടെ കയ്യിലാണ്. പാറാവുകാരാണെങ്കിലും സേനാംഗങ്ങളാണെങ്കിലും രാജ്യത്തിനോടും രാജാവിനോടും കൂറുള്ളവരായിരിക്കണം. എന്നിട്ടും നിങ്ങളിൽ ഒരാൾ രാജാവിന്റെ ദേഹത്ത് ആയുധം പ്രയോഗിച്ചിരിക്കുന്നു. ഉത്തരം പറയും. ഞങ്ങളിൽ ഒരാളെന്ന് വിശേഷിപ്പിച്ചത് അത്യന്തം ഖേദകരമാണ്. കൺകണ്ട ദൈവമായിട്ടാണ് പൊന്നുതമ്പുരാനെ ഞങ്ങൾ വണങ്ങുന്നത്. അക്രമം കാണിച്ചവൻ ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആരുമല്ല. വിശ്വസിച്ചാലും നിങ്ങളിൽപ്പെട്ടവനല്ലെങ്കിൽ പിന്നെ ആര്? പറയും. വേഷം നിങ്ങളുടേത്, വന്ദനവും ഉപചാരവാക്കും നിങ്ങളുടേതിന് സമം. മതിൽക്കെട്ടിന് പുറത്ത് അവനെ ആരും കണ്ടിട്ടുമില്ല. തിരുമനസ്സിന് മുൻപാകെ എത്തുന്നതുവരെ അവനെ ആരും തടഞ്ഞിട്ടുമില്ല. നിങ്ങളിൽപ്പെട്ടവനല്ലെങ്കിൽ അവൻ എങ്ങനെ കൊട്ടാരത്തിലെത്തി? അത്രത്തോളം സ്വാതന്ത്ര്യം അവൻ ആരും നൽകി? നിശ്ചയമില്ല. ഞങ്ങളുടെ വീഴ്ചയാണെങ്കിൽ എന്ത് ശിക്ഷ ഏൽക്കാനും ഞങ്ങൾ തയ്യാറാണ്. നിങ്ങളുടെ രാജഭക്തിയിൽ എനിക്ക് സംശയമേതുമില്ല. ചതി നടക്കുന്നുണ്ട്. ശത്രുക്കൾ പുറത്തല്ല അകത്ത് തന്നെയാണെന്നാണ് എന്റെ നിഗമനം. ജാഗരൂകരായിരിക്കണം സദാസമയം. രാജ്യ ആപത്ത്
കൊട്ടാരത്തിൽ പ്രവേശിച്ച് രാജാവിനെ ആക്രമിക്കാൻ പോലും ശത്രുക്കൾക്ക് ധൈര്യം വന്നിരിക്കുന്നു. രാജാവിനെയും രാജ്യത്തെയും രക്ഷിക്കാൻ ചുമതലപ്പെട്ടയാൾ കൊട്ടാരത്തിനകത്ത് ഉണ്ടുറങ്ങിക്കഴിയുന്നു. പ്രാപ്തിയില്ലാത്ത സൈന്യാധിപൻ രാജ്യത്തിന്റെ ശാപമാണ്. അത് ഞാൻ സമ്മതിച്ചു തരുന്നു മന്ത്രിദേവ്. പ്രാപ്തിയില്ലാത്ത സൈന്യാധിപൻ രാജ്യത്തിന്റെ ശാപം തന്നെയാണ്. അതിർത്തിയിലാണ് കാവൽ ശക്തമാക്കേണ്ടത്. മന്ത്രിദേഹം പറഞ്ഞതിന്റെ പൊരുൾ എനിക്ക് മനസ്സിലായി. ഈ ക്ഷണം തന്നെ ഞാൻ അതിർത്തിയിലേക്ക് നീങ്ങണമെന്ന്. ഇവിടെ ഇവരുണ്ടല്ലോ, പടിപ്പുരയ്ക്കലും കാവൽ ശക്തമാക്കണം. ആ വേണ്ടത് ഞാൻ ചെയ്തോളാം. അതിർത്തിയിലേക്ക് നീങ്ങാൻ കുമാരവർമ്മൻ അമാന്തിച്ചുകൂടാ. പക്ഷേ മന്ത്രി അങ്ങുന്നേ, അതിർത്തി ഭദ്രമാക്കിയത് കൊണ്ട് മാത്രം പ്രയോജനമില്ല. കാരണം ശത്രു അന്യദേശക്കാരനല്ല. പടിപ്പുരയ്ക്കൽ പാറാവ് ഭദ്രമാക്കിയത് കൊണ്ടും പ്രയോജനമില്ല. കാരണം അവർക്കും ശത്രുവിന്റെ മുഖം തിരിച്ചറിയാൻ കഴിയില്ല. കുമാരവർമ്മൻ എന്താണ് പറഞ്ഞു വരുന്നത്? ശത്രുവിന് വിശ്വസ്തന്റെ മുഖം മൂടിയുണ്ട്. അതിർത്തിയിലേക്ക് നീങ്ങാൻ മടിച്ച് മുടന്തൻ ന്യായങ്ങൾ പുലമ്പുന്നു. ഈ ക്ഷണം അതിർത്തിയിലേക്ക് നീങ്ങുക. ഇത് എന്റെ കൽപ്പനയാണ്. എന്നോട് കൽപ്പിക്കാൻ മന്ത്രി അംഗത്തിന് അധികാരമില്ല. തീർച്ചയായും ഉണ്ട്. എന്തധികാരം? എന്നോട് ആജ്ഞാപിക്കാൻ പന്തളമന്നനല്ലാതെ മറ്റാർക്കും അധികാരമില്ല. അങ്ങനെയാണ് ഉടമ്പടി. പന്തളമന്നൻ രാജശേഖര പാണ്ഡ്യൻ തിരുമനസ് ദേഹാസ്വാസ്ഥ്യം കാരണം കർത്തവ്യങ്ങളിൽ നിന്നും വിടുതലെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ആ സ്ഥാനം പ്രധാന സചിവനായ എനിക്ക് കൽപ്പിച്ചു തന്നിരിക്കുകയാണ്. ആ അധികാരം വെച്ച് എനിക്ക് തന്നോട് കൽപ്പിക്കാം. അങ്ങേക്ക് രാജസ്ഥാനം കൽപ്പിച്ചു കിട്ടിയെങ്കിൽ അങ്ങയെ അനുസരിക്കാൻ സൈന്യാധിപനായ ഞാൻ ബാധ്യസ്ഥനാണ്. അങ്ങേക്ക് അധികാരം കൈമാറിക്കൊണ്ട് രാജാവും റാണിയും രാജപുത്രന്മാരും തുല്യം ചാർത്തിത്തന്ന ഉത്തരവെവിടെ? അത് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം ഞാൻ അതിർത്തിയിലേക്ക് നീങ്ങിക്കൊള്ളാം. എവിടെ ഉത്തരവ്? തുല്യം ചാർത്തി തന്നിട്ടൊന്നുമില്ല, വാക്കാലുള്ള ഉത്തരവാണ്. വാക്കാലുള്ള ഉത്തരവ് തന്നതാരെ? പൊന്നുതമ്പുരാൻ. ഉത്തരവാദപ്പെട്ട സ്ഥാനം അലങ്കരിക്കുന്ന അങ്ങ് വ്യാജം പറയരുത് മന്ത്രിദേഹം. തിരുമനസോ മഹാറാണിയോ രാജകുമാരന്മാരോ അങ്ങേക്ക് അങ്ങനെ ഒരു ഉത്തരവ് നൽകിയിട്ടില്ല. മണങ്ങുന്നവൻ തന്റെ വീട്ടു വന്ന ഭയമുണ്ട് മഹാറാണി. കൂടെ നടക്കുന്ന നിഴലിന്റെ കയ്യിൽ പോലും ഒരു കഠാര പ്രത്യക്ഷപ്പെട്ടാലോ? കാവലാണ് പടനായകന്റെ കർത്തവ്യം. രാജ്യത്തിനും രാജാവിനും കാവൽ. ഇവിടെ ഉണ്ടാവും ഞാൻ. പടിപ്പുരയിലും അന്തപ്പുര വാതിലിനു മുന്നിലും എല്ലായിടത്തും. മന്ത്രി അങ്ങ് ശിരസിൽ സ്വയം എടുത്തുവച്ച അധികാരത്തിന്റെ ഗർവിൽ അങ്ങ് എന്നോട് കൽപ്പിക്കാൻ വന്നാൽ മന്ത്രി അങ്ങൊന്ന് അറിയും. താക്കീതാണ്. പന്തളം കൊട്ടാരത്തിൽ പരദേശിയായി നിനക്കോ സ്ഥാനം? അതോ പ്രധാന സചിവനായി എനിക്കോ? എനിക്കിന്നറിയണം. നാരായണൻ നാരായണൻ. വന്ദനം ദേവർഷി. വന്ദനം. കുമാരൻ വല്ലാതെ ഖിന്നനായിരിക്കുന്നത് കാണുമ്പോൾ അതിന്റെ ഹേതു എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയുണ്ട്. സ്വന്തം ഭക്തയുടെ ദൈന്യതയ്ക്ക് നിവൃത്തി ഉണ്ടാക്കാൻ സാധിക്കാത്തൊരുവൻ ദേവൻ എന്ന് വിളിക്കപ്പെടാൻ അർഹതയുണ്ടോ? അല്ല, രാജകുമാരൻ എന്ന് ആദരിക്കപ്പെടാനുള്ള യോഗ്യതയുണ്ടോ? മല്ലിയുടെ കാര്യമായിരിക്കും കുമാരൻ ഉദ്ദേശിച്ചത്. അതെ മഹർഷി, നമുക്ക് സ്വന്തം ഭക്തയുടെ ദുരിതങ്ങൾ പരിഹരിക്കാനും ആവുന്നില്ല. അതിന്റെ പേരിൽ നമ്മോടുള്ള കാലുഷ്യം, നമ്മോട് ശത്രുതയുള്ള ദേവകൾ നമ്മുടെ മാതാപിതാക്കളോട് കാണിക്കുകയും ചെയ്യുന്നു. അതാണ് എനിക്കേറെ സങ്കടമുണ്ടാക്കുന്നത്. മഹിഷിയുടെ ക്രൂരതകൾ മൂലം ദേവകൾ അനുഭവിക്കുന്ന യാതനകൾ പരിഹരിക്കാനായിട്ടാണ് കുമാരൻ അവതരിച്ചത് എന്നറിഞ്ഞിട്ടും ആ ശനീശ്വരനും യമധർമ്മദേവനും കുമാരനെ അലോസരപ്പെടുത്തുകയാണ് അല്ലേ? നമ്മോടുള്ള അവരുടെ കാലുഷ്യമോ ശത്രുതയോ നാം കാര്യമാക്കുന്നില്ല. എന്നാൽ നമ്മുടെ ഉറ്റവരെയും ഉടയവരെയും അവർ ദ്രോഹിക്കുന്നതിലാണ് നമുക്ക് മനോവേദന. ഈ അനീതി അവർ തുടരുകയാണെങ്കിൽ കുമാരൻ മഹിഷീവധം നടത്തുകയില്ലെന്നും ദേവകൾക്ക് മോചനമൊരിക്കലും നേടിത്തരില്ലെന്നും ഭീഷണിപ്പെടുത്താമായിരുന്നില്ലേ? മഹിഷി ദ്രോഹിക്കുന്നത് ദേവകളെ മാത്രമല്ല മുനീശ്വര, ഈ ഭൂഗോളത്തിലുള്ള സർവ്വജീവജാലങ്ങളെയും അവൾ ഹിംസിക്കുന്നുണ്ട്.
ജീവികളുടെ അഹങ്കാരത്തിന്റെ പേരിൽ നമുക്ക് കോടാനുകോടി ജീവജാലങ്ങളുടെ മോചനം നിഷേധിക്കാനാവില്ലല്ലോ. സമ്മതിച്ചിരിക്കുന്നു. സ്വന്തം ഉത്തരവാദിത്വങ്ങളിൽ മായം കലർത്താൻ മുതിരാത്ത കുമാരന്റെ കർത്തവ്യബോധത്തെ നാം ശ്ലാഘിക്കുന്നു. നാരായണ നന്ദിയുണ്ട് ദേവർഷി. ഇവിടെ പരീക്ഷിക്കപ്പെടുന്നത് കുമാരന്റെ പക്വതയാണ്. എത്ര കഠിനമായ പ്രകോപനങ്ങൾ ഉണ്ടായാലും കുമാരൻ ന്യായം വിട്ട് പെരുമാറരുത്. ഒരിക്കലുമില്ല ദേവർഷി. ക്ഷമയാണ് സർവശക്തമായ ആയുധമെന്ന് അറിയുക. ആ ആയുധം കയ്യിലുള്ള ഒരുവനെ പരാജയപ്പെടുത്തുവാൻ ഈ പ്രപഞ്ചത്തിലെ ഒരു ശക്തിക്കും സാധിക്കില്ല, അത് നിശ്ചയം. ശ്രീകൃഷ്ണ ലീലകളും ശ്രീരാമചരിതവും ശിവപാർവതി പരിണയവും പാലാഴി മഥനവും ഈ കണ്ണുകളാൽ കണ്ടവനാണ് നാം. കുമാരന്റെ അവതാര ലീലകളും കാണാനും അതിന്റെ ഭാഗഭാക്കാകുവാനുമുള്ള ഭാഗ്യം ഈയുള്ളവന് സിദ്ധിച്ചു. മഹാഭാഗ്യം. സ്വന്തം അവതാരധർമ്മം പൂർത്തിയാക്കുവാൻ കുമാരന് സാധിക്കും, അത് നിശ്ചയം. നാരായണ നാരായണ. അമ്മ പോയാ, എനിക്ക് പിന്നെ ആരാ? അമ്മ ഇല്ലാണ്ടാവുന്ന ക്ഷണം ഞാനും ഇല്ലാണ്ടാവും, സ്വയം ഇല്ലാണ്ടാവും.